ഹേ ഗൈസ്, അപ്പം ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു റിസോർട്ട് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പറക്കട്ട് റിസോർട്ട്. ഇത്രത്തോളം ഇൻഡോർ ആക്ടിവിറ്റീസ് ഉള്ള ഒരു റിസോർട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇവരുടെ സർവീസസ് ആണെങ്കിലും ഇവിടുത്തെ ഫുഡ് ആണെങ്കിലും എല്ലാം പക്കാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ കേവ് റൂംസ് ആണ്. വിസിറ്റേഴ്സിനെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ അത്രത്തോളം ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് യൂസ് ചെയ്തിട്ടാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള റൂംസുകളാണ് ഇതിനകത്തുള്ളത്. നമ്മൾ ലൈഫിൽ ഒരു പ്രാവശ്യം ഇത് വിസിറ്റ് ചെയ്തിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ പൂള് വളരെ ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്കും നല്ല ക്ലൈമറ്റും നമ്മൾ പൂളിലുള്ള ആ ഒരു എൻജോയ്മെൻറ്റും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. നൈറ്റ് ഡെഫിനറ്റ്ലി നമുക്ക് ക്യാമ്പ് ഫയർ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഫോട്ടോഷൂട്ട്, വീഡിയോ ഷൂട്ട് അങ്ങനെയുള്ള താല്പര്യമുള്ള ആൾക്കാർ വിഷമിക്കേണ്ട അറിയില്ല, അതിനുള്ള സൗകര്യം ലഭ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു വീഡിയോ ഷൂട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.